ഹായ് ഗൈസ്, ഫിഷിംഗ് വിത്ത് റഹീം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മീൻ പിടിച്ചാൽ വന്നിരിക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറം പൊയിലാണ്. കുറ്റിപ്പുറം പൊയിലാണ് മീൻ പിടിച്ചാൽ വന്നിരിക്കുന്നത്. ഞാൻ മോഹനാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വലുതെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഇതിനാണ് നടന്ന് പോകണം. പോയിട്ട് നമുക്ക് വള്ളത്തിൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റുന്ന ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വള്ളത്തിൻ്റെ അടുത്ത് ഇരിക്കാം. അവിടെ തോണിയിൽ മണൽ ഇറക്കണം. ജീവിതമാർഗത്തിന് പാവങ്ങൾ പണിയൊന്നുമില്ലായിട്ട് ഒരു മണൽ പോയി ജീവിക്കണം ഓരോ പണിക്കാർ. അപ്പോൾ ഓക്കെ, ഇനി വള്ളത്തിൻ്റെ അടുത്തേക്ക് നിർത്തിയിട്ട് നമുക്ക് നല്ല സ്പോട്ടിൽ ഇരുന്നിട്ട് മീൻ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ ഓക്കെ. ഇവിടുന്ന് ഇരുന്നിട്ടാണ് നമ്മൾ ചൂണ്ടിടുന്നത്. ഇവിടുന്നാണ് താഴത്തേക്ക്. അപ്പോൾ നമുക്ക് കുടലും പൂയരൊക്കെ ഉണ്ട്. ലേസമായിട്ടോ നമുക്ക് ഓനാ. അപ്പോൾ ഓക്കെ, ഈ മേലൊക്കെ പോണേ. 4 കുടലും കഴിച്ചിട്ടണം. ലേസമായി. അത് മതി, അത് മതി, അത് മതി. എല്ലായിടത്തും ഓക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നിട്ടാണ് ഇടുന്നത്. കീപ്പിട്ട് ആ കജ്ജിക്കോ. എന്തെങ്കിലുമൊക്കെ കൊത്തുന്നത് എല്ലാവരും മറിച്ചിട്ടൊന്നും വേണ്ടല്ലോ. അപ്പം എല്ലാവരും മറിച്ചിട്ടൊന്നും വേണ്ടല്ലോ. അവിടെ നിന്നോട്ടല്ലേ, അത് താടെയൊന്നുമില്ല. ഈ മേലെ പോവല്ലേ? ആയിക്കോട്ടെ, ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. നമ്മൾ ചൂണ്ടലാണത്. വലിയ കുളത്താണ്, വലിയ കുളത്താണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് എന്തായാലും കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ഈ ചൂണ്ടലൊക്കെ റെഡിയാക്കി വള്ളത്തിൽ ഇട്ടേ. ഓക്കെ, നമ്മൾ 2 ചൂണ്ടൽ കെട്ടിയിരിക്കണം. 2 ചൂണ്ടൽ, ചെറിയ ചൂണ്ടലും വലിയ ചൂണ്ടലും. നമുക്കിനി ഇവിടെ നിന്നിട്ട് എന്തായാലും കിട്ടും നോക്കാം. ഓക്കെ, കൊതുക് തിരി, നല്ല കൊതുകാണ്. അതെ ഗൈസ്, നമുക്ക് ചെറിയ മഞ്ഞളിലോട്ട് ഇരിക്കും. അതാ ഇപ്പം കിട്ടിയിട്ടുള്ളൂ. അതെ, കഴിച്ചോ. ഇനി വേറെ എന്തെങ്കിലും നമുക്ക് കിട്ടുമോ നോക്കാം. അതെ ഗൈസ്, വലിയൊരു മാഞ്ഞ കിട്ടിക്കും. അതോ അത്യാവശ്യം വലിപ്പമുണ്ട്. അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? ഇനി വേറെ എന്തെങ്കിലും കിട്ടും നോക്കാം. ഓക്കെ ഓക്കെ, നമുക്കൊരു മഞ്ഞളും കൂടി കിട്ടിക്കണം. ഇത്ര വലിപ്പമൊന്നുമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത എന്തെങ്കിലും കിട്ടുമോ നോക്കാം അല്ലേ? അത് ഗൈസ്, ഇന്നത്തെ പിടുത്തം കഴിഞ്ഞു. ഇന്നത്തെ പിടുത്തം നിർത്തുക. ഇന്ന് കിട്ടിയ മീനാണത്. ഇതാ കിട്ടിയത്. 4 മഞ്ഞൾ കിട്ടിയിരിക്കുന്നു. ഇവിടുന്ന് വെച്ചാൽ
ഒന്നും കിട്ടില്ല, ചെറിയ മഞ്ഞ കുട്ടികളാണ്. ഒരു വലുത് കിട്ടിക്കണം. അപ്പോൾ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം അല്ലേ? അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി കാണാം.